റഹീം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനോട് റഹ്മത്തിന് ചോദിക്കാൻ ഏറ്റവും മഹത്താക്കപ്പെട്ട റമളാൻ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ നമ്മിൽ നിന്നും കടന്നു പോകാൻ ഇനി ഏതാനും 2 ദിവസങ്ങൾ കൂടി മാത്രമുള്ളൂ. അള്ളാഹുവിനോട് റഹ്മത്തിന് ചോദിക്കാൻ പറ്റിയ ഈ ദിവസങ്ങളിൽ നമ്മൾ ചോദിച്ചിട്ടില്ലെങ്കിൽ അതിനോട് പിന്നെ നമുക്ക് പശ്ചാത്തപിക്കേണ്ടി വരും. അള്ളാഹുവിനോട് നമുക്ക് 100 തവണ അല്ലാഹുമ്മ റഹ്മനി യാ അർഹമർ റഹീമീൻ എന്ന് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم ارحمني يا ارحم الراحمين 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 اللهم ارحمني يا ارحم الراحمين